ഹലോ, അസ്സലാമു അലൈക്കും. ഇതിപ്പോൾ ഒരു 2 ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് ചുമയ്ക്ക് പെട്ടെന്നൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. നല്ലൊരു ടിപ്സാണിത്. ഇതിപ്പോൾ ഞാൻ ഒരു ടിപ്സേ കാണിക്കുന്നുള്ളൂ. ഇവിടെ എൻ്റെ കൊച്ചു മക്കൾക്ക് എല്ലാവർക്കും ചുമ വരുമ്പോൾ ഞാൻ ഫസ്റ്റ് രാവിലെയും രാത്രിയും ഇതാണ് അവർക്ക് കൊടുക്കുന്നത്. 2-3 ദിവസം, കൂടിയാൽ 3 ദിവസം രാവിലെയും വൈകിട്ടും ഓരോ മുട്ട വീതമോ 2 മുട്ടയോ 1-2 മുട്ട നമ്മൾ വെള്ളം ചെറുതായിട്ട് ഒന്ന് അനന്ന് വരുമ്പോൾ അതിലേക്കിട്ട് 2 മുട്ട അതിലേക്കിട്ടിട്ട് 1-2 ആവശ്യമുള്ള മുട്ട ആ വെള്ളത്തിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് അനക്കുമ്പോൾ തന്നെ നമുക്ക് ഈ മുട്ട മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് വയ്ക്കാം. എന്നിട്ട് ആ മുട്ട പൊട്ടിച്ചിട്ട് ആ മുട്ട പൊട്ടിച്ച് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യമുള്ള കുരുമുളക് പൊടിയും, അതായത് ഒരു 1/2 സ്പൂൺ 1/4 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ വേണ്ട, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് 1/2 സ്പൂണൊന്നും വേണ്ട, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും 1 നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഇത് കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. ചുമ തുടങ്ങുമ്പോൾ തന്നെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ വലിയ കഫക്കെട്ട് അങ്ങനെയുള്ള ചുമകളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. ആദ്യം നമുക്ക് മുട്ട പൊട്ടിച്ചൊരു ബൗളിലേക്ക് ഒഴിക്കാം. മുട്ടയുടെ വെള്ളയൊന്നും ശരിക്കും വെന്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് അനന്നാൽ മതി. ഇതുപോലെ ആയാൽ മതി. 2 മുട്ടയെ പൊട്ടിച്ചൊഴിക്കാം. ഇത് രണ്ടും നന്നായിട്ട് ചൂടായ മുട്ടയാണ്. വളരെ പണ്ട് മുതലേ ഈ ഒരു മരുന്ന് എഫക്റ്റീവായിട്ടുള്ളതാണ്. അല്പം കുരുമുളക് പൊടി ഇട്ടിട്ട് 1 നുള്ളു ഉപ്പും കൂടെ ഇടാം. ഉപ്പ് ജസ്റ്റ് ഒന്ന് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഉപ്പ് ഇടണമെന്ന് നിർബന്ധമില്ല. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചൂടോട് കൂടി തന്നെ കുടിച്ചാൽ മതി. രാവിലെയും വൈകിട്ടും ഓരോ മുട്ട വീതമോ 2 മുട്ട വീതമോ ഇതുപോലെ കുടിച്ചാൽ നല്ല എഫക്റ്റീവാണ്. ഇനിയും ചുമയ്ക്കുള്ള അടുത്ത വേറെ ടിപ്സുമായിട്ട് വരാം ഇൻഷാ അല്ലാഹ്. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, താങ്ക് യു.